കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയായ ശബരിഗിരിയിലെ കക്കി ആനത്തോട് അണക്കെട്ടുകൾ നാളെ രാവിലെ തുറക്കുമെന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയരും എന്ന് മനസ്സിലാക്കുന്നു. ബിദിൻ എംദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. ബിദിൻ, സുരക്ഷാ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഈ നടപടിയുടെ വിശദാംശങ്ങൾ എന്തെല്ലാമാണ് ലഭ്യമാകുന്നത്? അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്താനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഈ അണക്കെട്ടിന്റെ പരമാവധി സംഭരണ ശേഷി 981.46 മീറ്റർ ആണ്. ഇത്തവണ 975.50. നിലവിൽ ഇത്തവണ 975.58 ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നിരിഞ്ഞാന്ന് ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്നലെ ഓറഞ്ചും ഇന്ന് രാവിലെ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഇപ്പോഴും അണക്കെട്ടിലേക്ക് നീരൊഴുക്ക് തുടരുകയാണ്. ശക്തമായ മഴ ഇല്ലെങ്കിൽ പോലും നീരൊഴുക്ക് തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വലിയൊരു തരത്തിലേക്ക് അപകടം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് തിരിഞ്ഞുവിടാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഡാർപർ എന്ന ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആടിനെയാണ് വളർത്തുന്നത്. വർഷത്തിൽ ഏകദേശം 40-50 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നു. ഇതിനെ പറ്റി അറിയണോ? ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പഠിക്കണോ? ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് റൂൾ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി അടക്കം ചേർന്നിരുന്നു. അതിന്റെ ശേഷമുള്ള നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് ജില്ലാ ഭരണകൂടവും ഒപ്പം ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. റാന്നി, കോടഞ്ചേരി, തിരുവല്ല താലൂക്കുകളിൽ പെട്ട പ്രദേശങ്ങളിൽ ഈ നദീതീരത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാം തുറക്കുന്നതിന് മുന്നോടിയായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗവും ചേർന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ തരത്തിലും മുന്നൊരുക്കങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പമ്പയുടെയും കക്കട്ടാറിന്റെയും തീരത്ത് താമസിക്കുന്ന ആളുകൾ കഴിയുമെങ്കിൽ മാറി താമസിക്കണമെന്നടക്കമുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി ആളുകൾക്ക് ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് എല്ലാ മുന്നൊരുക്കങ്ങൾക്കും ശേഷമായിരിക്കും നാളെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തുക. ജ്യോതി. ഇദ്ദേഹം ഡാർപർ എന്ന ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആടിനെയാണ് വളർത്തുന്നത്. വർഷത്തിൽ ഏകദേശം 40-50 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നു. ഇതിനെപ്പറ്റി അറിയണോ? ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പഠിക്കണോ? ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.